ശനിയാഴ്ചയാണ് ഇന്നത്തെ സ്ലോട്ട്. എപ്പോഴത്തേക്കും ഉച്ചക്ക് 12 to 3, പിന്നെ വൈകുന്നേരം 6 to 9. ഇന്നെല്ലാം കൂടെ ഒരു 4 ജിഗാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടെ 6 മണിക്കൂറാണ് വർക്ക് ചെയ്യാനുള്ളത്. എസ്റ്റിമേറ്റ് പേ പറയുന്നത് എത്രയെന്ന് വെച്ചാൽ 490 to 745 രൂപയാണ്. ഓക്കെ, ഇത്രയും രൂപയൊക്കെ കിട്ടുമോ നോക്കാം. നമുക്ക് എന്തായാലും ഇന്നൊരു അവധി ദിവസമാണ്, പിന്നെ നവരാത്രിയും കൂടെയൊക്കെയാണ്. സോ ഓർഡറൊക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്, മഴയൊക്കെ വന്നാൽ കൊള്ളായിരുന്നു. ഓക്കെ, എനിവേ നമ്മളെ വണ്ടിയിൽ ചാർജ് എത്ര ശതമാനം ഉണ്ടെന്ന് നോക്കാം. 80% ചാർജ് ഉണ്ട്, 107 കിലോമീറ്റർ ഓടുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. വണ്ടിയിൽ ബാക്ക് എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മണിത 11:52 ആയി, നമുക്ക് ഓൺലൈൻ ആവാൻ ടൈം ആയി. എന്തായാലും നമുക്ക് ഓൺലൈൻ ആവാം. ദാ ഓൺലൈൻ ആയിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഇറങ്ങാം. നമ്മുടെ സിറ്റിക്കകത്തോട്ട് പോയി നോക്കാം, അപ്പൊ വല്ല ഓർഡർ ഒക്കെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഗൈസ്, വീട്ടിൽ ഇരുന്നിട്ട് ഇതുവരെ ഓർഡർ ഒന്നുമില്ല. ഞാൻ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചപ്പോ ദാ ഓർഡർ വരുന്നുണ്ട്. നമുക്ക് എവിടെന്ന് നോക്കാം, കറിക്കടയിൽനിന്നാണ് ഓർഡർ. 21 രൂപയുടെ ഓർഡർ ആണ്. ഓക്കെ, ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കറിക്കടയിലോട്ട് പോവാം. കറിക്കടയിൽ നിന്ന് ഓർഡർ അടിച്ചാൽ ഒരു പ്രശ്നമുണ്ട്, ചിലപ്പോ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ സാധനം കിട്ടുള്ളൂ. ഓക്കെ, ഓഫ് ടു കറിക്കട. അങ്ങനെ കറിക്കടയുടെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഓർഡർ എന്തായാലും നോക്കാം. ഓർഡർ റെഡി ആയിട്ടില്ല, ഇനിയും 12 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് ഇവിടെ വന്നാലുള്ള കുഴപ്പം, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഓർഡർ എന്തെന്ന് വെച്ചാൽ 2 ഗോബി ഫ്രൈയും 1 വടക്കറിയുമാണ്. കൊണ്ട് കൊടുക്കാനുള്ള ലൊക്കേഷൻ കമലേശ്വരം, ഇവിടെ അടുത്ത് തന്നെയാണ് നമുക്ക് കൊണ്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓർഡർ റെഡി ആകുന്ന വരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ 1/2 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോയി ഓർഡർ പിക്ക് ചെയ്യാം. അപ്പൊ ഗായ്സ്, അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. 1/2 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്തു ഈ സാധനം കിട്ടാൻ വേണ്ടി. അപ്പൊ ഇതുകൊണ്ട് നമ്മളെ വണ്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് എവിടെയാണ് കൊണ്ട് കൊടുക്കാനുള്ളത് നോക്കാം. സോ ഗായ്സ്, അപ്പൊ നമുക്ക് കൊണ്ട് കൊടുക്കാനുള്ളത് ഇവിടെ തൊട്ടടുത്താണ്, മണക്കാട് വലിയ പള്ളിയുടെ അടുത്താണ്. ഇവിടെ നിന്ന് ഏകദേശം 980 മീറ്ററേ ഉള്ളൂ, 1 കിലോമീറ്റർ ഒന്നുമില്ല. ഓക്കെ, ഓഫ് ടു ഡെലിവറി ലൊക്കേഷൻ. അങ്ങനെ നമ്മൾ ദാ ഡെലിവറി ലൊക്കേഷനിൽ എത്താറായി. വണ്ടിയാണെങ്കിൽ മൂവ് ആവുള്ള, എന്താണെന്ന് അറിഞ്ഞൂടാ. ഗായ്സ്, നിങ്ങൾ ഒരു കാരണം വെച്ചാലും ഓല എടുത്ത് കളയല്, എന്തൊരു കഷ്ടമാണോ. എനിക്കാണെങ്കിൽ ഡെലിവറി കൊടുക്കാനുള്ളത് ഈ മുടിക്കിനകത്താണ്. നമുക്ക് എന്തായാലും വണ്ടി തള്ളിക്കൊണ്ട് പോവാം. സോ വണ്ടി അങ്ങനെ തള്ളിക്കൊണ്ട് വന്നപ്പോൾ കസ്റ്റമർ വെളിയിറങ്ങി നിപ്പുണ്ടായിരുന്നു. കസ്റ്റമറിന്റെ കയ്യിൽ ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. റീച്ചർ കൊടുക്കാം. 21 രൂപ കിട്ടി ഗായ്സ്. മണി 1 ആയി, 1 മണിക്കൂറായിട്ട് 21 രൂപയെ കിട്ടിയുള്ളൂ. ഒരു ഓർഡർ എടുത്തോളൂ. വണ്ടിയിലെ പ്രശ്നം എന്താണെന്ന് ഒരു പിടിയില്ല. ദാ അടുത്ത ഓർഡറും വരുന്നുണ്ട്. ഈ വണ്ടിയെ കൊണ്ട് വലിയ കഷ്ടമായല്ലോ. നമുക്ക് എന്തായാലും ഓർഡർ അക്സെപ്റ്റ് ചെയ്യാം. A2A ഹോം ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റിൽ നിന്നാണ് നമുക്ക് ഓർഡർ വന്നത്. എന്തായാലും നമുക്ക് ഓർഡർ അക്സെപ്റ്റ് ചെയ്യാം. ഇവിടെ അടുത്ത് എവിടെയാണെന്നാണ് തോന്നുന്നത്. വണ്ടിയുടെ കാര്യം എന്തിനാണെന്ന് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ആവും എന്നാണ് തോന്നുന്നത്. ബ്രേക്ക് എല്ലാം കൂടെ കയറി ടൈറ്റ് ആയിരിക്കണം എന്നാണ് തോന്നുന്നത്. ബ്രേക്ക് ഞാൻ ശരി ലൂസ് ആക്കി നോക്കാം. ഇതാണ് ബ്രേക്കിന്റെ സാധനം. ഗൈസ്, ഒരു രക്ഷയില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. വീട് തൊട്ടടുത്താണ്, പക്ഷെ അടുത്തൊരു ഓർഡർ വന്ന്. ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് വീട്ടിൽ പോകട്ടെന്നാണ് ആലോചിക്കുന്നത്. ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം, അറിഞ്ഞില്ലെങ്കിൽ വേറെ വീട്ടിൽ തന്നെ പോവാം. സോ ഗൈസ്, വണ്ടി ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പോകുന്നു. വീട് ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് വണ്ടി മൂവ് ആവുന്നില്ല. എനിവേ, ഓർഡർ എങ്ങനെയാണ് ഞാൻ ക്യാൻസൽ ചെയ്യണേന്ന് കാണിച്ചു തരാം. ഹെൽപ്പ് കൊടുത്തിട്ട് ഡെലിവറി കൊടുക്കാം. നമുക്ക് ബൈക്ക് ഇഷ്യൂ കൊടുക്കാം. ഡിനൈ ദിസ് ഓർഡർ. ആ, നമ്മൾ ഓഫ്ലൈൻ ആയിട്ടുണ്ട്. ഇനി എന്തായാലും വണ്ടി തള്ളിക്കൊണ്ട് വീട്ടിൽ പോകും. സോ അങ്ങനെ വണ്ടി തള്ളിക്കൊണ്ട് ദാ വീട്ടിൽ വന്നു. ഒരു ഓർഡർ ആണ് എടുത്തത്. 21 രൂപ 47 പൈസ കിട്ടി. ഇനി വണ്ടിയും കൊണ്ട് ഓലയിൽ അവിടെ പോകണം. ഈ അമ്മമാരെ പോയി 2 പറയണം. ഇതൊക്കെയാണ് ഇനി ബാക്കി പരിപാടികൾ. ഈ സംഭവം ഞാൻ നേരത്തെ ബ്രേക്ക് ടൈറ്റ് ചെയ്തതാണ്, അപ്പൊ അതാ ലൂസ് ആവുള്ള, അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൂടാ. ഇപ്പൊ കറങ്ങണതുമില്ല, നേരത്തെ ഞാൻ കൈ പിടിച്ചാണ് കറക്കി വെച്ചത്. എനിവേ, ഈ ബാക്ക് ഊരി വെച്ചിട്ട് നേരെ ഓലെ സർവീസ് സെന്ററിലോട്ട് പോകണം. ഓക്കെ ഗായ്സ്, ഫുള്ള് പണി തന്നെ. ഗായ്സ്, ഞാൻ അതുവരെ തള്ളിക്കൊണ്ട് പോവാന്ന് വിചാരിച്ചതാ. വണ്ടി ഒന്ന് ഓൺ ആക്കി നോക്കിയപ്പോ ഇപ്പൊ മൂവ് ആവണം. വണ്ടി ഇതാ മൂവ് ആവുന്നു. എന്തിനാണ് പരിപാടി എന്ന് പറഞ്ഞൂടാ. ബ്രേക്കിന്റെ വിഷയമാണെന്നാണ് തോന്നുന്നത്. എന്തോ ആയാലും ഇനി ബ്രേക്ക് ഞാൻ പിടിക്കാതെ നമ്മുടെ മുട്ടത്തറ വരെ കൊണ്ടുപോയി ഒന്ന് ചെക്ക് ചെയ്യണം. ഞാൻ എന്തായാലും മുട്ടത്തറ വരെ പോകണം. തള്ളിക്കൊണ്ട് പോകാന്ന് വിചാരിച്ചാണ് എന്തോ ഭാഗ്യത്തിന് വണ്ടി സ്റ്റാർട്ടായി. ഇനി നേരെ നമുക്ക് മുട്ടത്തറ സർവീസ് സെന്ററിൽ പോയി ചോദിക്കാം എന്തിനാണ് സംഭവം എന്നൊക്കെ. അപ്പോ ഗായ്സ്, വീണ്ടും പെട്ടു. ഇവിടെ വന്നപ്പോ ഇവിടെ ഷോറൂം ഇല്ലെന്ന്. ഇനി തിങ്കളാഴ്ച ഷോറൂം ഉള്ളെന്ന് അവധിയാണ്. ഇനി വീണ്ടും ഇത് വീട്ടിൽ കൊണ്ടുപോകണം. ഇനി തിങ്കളാഴ്ച വരുമ്പോ എങ്ങനെ ആവുമെന്ന ഒരു പിടിയില്ല. ബ്രേക്ക് പിടിക്കാതെയാണ് ഞാൻ വന്നത്. മറ്റേ റീജൻ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, ഇനി വീണ്ടും ഇത് ബ്രേക്ക് പിടിക്കാതെ വീട്ടിൽ കൊണ്ടു എത്തിക്കണം. ആരും ഈ ഓല എന്ന് പറഞ്ഞ സാധനം എടുക്കല്ലോ കേട്ടോ. വേറെ ഏതെങ്കിലും കമ്പനി വണ്ടി എടുത്തോ. ഇവിടെ ഇവിടെ ഇരിക്കണെന്നെ കണ്ടില്ലേ. സോ ഗായ്സ്, അങ്ങനെ വീടെത്തി. നീ വണ്ടി എടുത്ത് സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി വെക്കണം. തിങ്കളാഴ്ച എടുക്കുമ്പോ അറിയാം സ്റ്റാർട്ട് ആവോ ഓടോ എന്നുള്ളതൊക്കെ. ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡർ ഒക്കെ കിട്ടും, കുറെ പൈസ ഒക്കെ കിട്ടും എന്ന് വിചാരിച്ചാണ്. ഒന്നും നടന്നില്ല. ആ പാടെ ഒരേ ഒറ്റ ഓർഡർ മാത്രം കൊടുക്കാൻ പറ്റി. അതും ഇവിടെ അടുത്തായതുകൊണ്ട് മാത്രമേ ഇങ്ങ് വീടെത്താൻ പറ്റി. ദൂരം ഇല്ലായിരുന്നെങ്കിൽ അവിടെ നിന്നും വീട് വരെ തള്ളേണ്ടിയൊക്കെ വന്നേ. പെട്ട് പോയനെ. സോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഓലപ്പെടൽ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അടുത്ത വീഡിയോ പറയാം വണ്ടി എന്തായെന്നൊക്കെ. ഓക്കെ, ബൈ.